വയനാട്ടിലെ തിരുനെല്ലിയും ഗോത്രജീവിതവും പശ്ചാത്തലമാക്കിയ പി വത്സലയുടെ നെല്ല് എന്ന നോവൽ പ്രസിദ്ധീകരിച്ചിട്ട് ഇന്ന് 50 വർഷം തികയുകയാണ്. മേലാളന്മാർക്ക് കീഴിൽ അടിമകളെപ്പോലെ കഴിഞ്ഞിരുന്ന വയനാടൻ ആദിവാസി ജീവിതങ്ങളെ പുറം ലോകത്തിന് പരിചയമിതമാക്കിയ നോവൽ പിന്നീട് രാമുക്കാരേട്ട് അതേ പേരിൽ സിനിമയുമാക്കി. തിരുനെല്ലിയുടെ ഇതിഹാസം പിറന്നത് ഈ മണ്ണിലാണ്. ഇവിടുത്തെ മനുഷ്യരും വയലുകളും കാളിന്തിപ്പുഴയുമൊക്കെ നെല്ലിലെ കഥാപാത്രങ്ങളായി. വയനാട്ടിലെ കീഴാള ജനതയുടെ അടിമ ജീവിതം പുറംലോകമറിഞ്ഞത് വത്സല ടീച്ചറുടെ തൂലികയിലൂടെയാണ്. മാരനും മല്ലിയും കുറുമാട്ടിയുമൊക്കെ തിരുനെല്ലിയുടെ മണ്ണിൽ ജീവിച്ചിരുന്നവർ തന്നെയായിരുന്നു. അച്ഛൻ്റെ ജോലിസ്ഥലം കാണാനെത്തിയ പി വത്സല തിരുനെല്ലിയുടെ കഥാകാരിയായി മാറിയതിനെക്കുറിച്ച് അന്ന് ടീച്ചർക്ക് ആദിത്യമരളിയ ഇട്ടിച്ചിരി മനയമ്മയുടെ പിന്മുറക്കാരനായ സുകുമാരൻ ഉണ്ണി ഓർക്കുന്നു. മുത്തശ്ശിക്കൊരു കൂട്ടുവരെയുണ്ട്. കൂട്ടുവര എന്ന് പറഞ്ഞു വെച്ചാൽ മുത്തശ്ശിയുടെ വീടിനോടനുബന്ധിച്ച് തന്നെ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ പുതിയ ഭാഷയെ പറഞ്ഞാൽ ഗസ്റ്റ് ഹൗസ്. പക്ഷേ ഫർണിഷ്ഡൊന്നുമല്ല, മരം കൊണ്ടുണ്ടാക്കിയ ഒരു രണ്ട് നില കെട്ടിടം. അതിൻ്റെ മുകളിലെ തരം മരം കൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് വാതിലും ഇതിലൊക്കെ ഇതാക്കിയിട്ട് ഒരു വീട് പോലെ തന്നെ വീടിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ അവിടെ താമസിപ്പിക്കുന്നു. മുത്തശ്ശിയുടെ അടുത്ത് അന്ന് കണ്ടമാനം പണിക്കാരുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് നിന്നാണ് ഓരോരുത്തരെ കുറിച്ച് അറിയുന്നത്. അതായത് തിരുനെല്ലിയിൽ ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളാണ് ഇവരെല്ലാവരും. നെല്ലിന് പിന്നാലെ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ 2 നോവലുകൾ കൂടി വത്സല ടീച്ചർ എഴുതി. തിരുനെല്ലിയിൽ അവർ കണ്ടുമുട്ടിയ മനുഷ്യർ തന്നെയായിരുന്നു കഥാപാത്രങ്ങൾ. അപ്പോൾ അവർ എല്ലാ ആദിവാസി ഭവനങ്ങളും പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ആദിവാസികളെ പറ്റി ഒന്ന് സ്റ്റഡി ചെയ്തു. അതാണ് നെല്ലിൻ്റെ ശരിക്കുള്ള ഉറവിടം. കുറുമാറ്റി തുടങ്ങിയ ആളുകളായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇവരുടെ ജീവിത രീതിയും കാര്യം ഇതൊക്കെ മനസ്സിലാക്കി അങ്ങനെയാണ് നെല്ല് എഴുതുന്നത്. നെല്ല് എഴുതിയത് കൊണ്ട് പിന്നെ തിരുനെല്ലി ആദിവാസികൾക്ക് കുറച്ച് മെച്ചമില്ല എന്ന് പറഞ്ഞു, കുറച്ചൊക്കെ മെച്ചമുണ്ടായിട്ട് പുറം ലോകം അറിയപ്പെടാൻ തുടങ്ങിയല്ലോ. തിരുനെല്ലിയിലെ കൂമൻകൊല്ലി എന്ന വീട്ടിലേക്ക് കഥാകാരി എത്തിയിട്ട് നാളേറെയായി. നെല്ലിലെ കഥാപാത്രങ്ങളായവരൊക്കെ മൺമറഞ്ഞു. പക്ഷേ മാരിയുടെയും മല്ലൻ്റെയും പ്രണയം പൂത്തുലഞ്ഞ വയലേലകൾക്കും തെളിനീരൊഴുകുന്ന കാളിന്തിക്കും മാറ്റമൊന്നുമില്ല. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, മാതൃഭൂമി ന്യൂസ്, വയനാട്.